ഈ ഒരു സീൻ കണ്ടോ? അടിപൊളി സീനല്ലേ? നമുക്ക് പോലും പറ്റുവരാത്ത കാര്യം ഈ മീനുകൾ ചെയ്യുന്നുണ്ട്. അപ്പോ ഇങ്ങനത്തെ സീനൊക്കെ കാണണമെങ്കിൽ നമ്മുടെ നേരെ എറണാകുളത്തപ്പൻ ഗ്രൗണ്ടിലേക്ക് വിട്ടോ. അവിടെ നല്ല അടിപൊളി മറൈൻ എക്സ്പോ നടക്കുന്നുണ്ട്. നമ്മുടെ മത്സ്യകന്യകയൊക്കെ കാണാൻ പറ്റുന്ന ഒരവസരമാണ്. നമ്മുടെ പിള്ളേരെയൊക്കെ പോയിട്ട് ഒന്ന് കാണിക്കുകയാണെങ്കിൽ അവർക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. നിങ്ങളില്ലേ വറുത്തതും കറി വെച്ചതും ആക്കിയിട്ടുള്ള ചാള മാത്രമല്ലേ കണ്ടേക്കുന്നത്, പക്ഷെ നല്ല ജീവനുള്ള പടയ്ക്കുന്ന ഓടി നടക്കുന്ന ചാള കാണണോ? എന്നാ നമ്മുടെ ഫുൾ വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലുണ്ട്. അതിപ്പോ വിടുവല്ലേ. ബൈ.